ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാം, ഇത് മാരുതി സുസുക്കി ഓമിനിയാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കസ്റ്റമർ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഇടയ്ക്ക് സ്റ്റാർട്ട് ആവുന്നില്ല, അതുപോലെ കയറ്റം വലിക്കുന്നില്ല, തീരെ പിക്കപ്പ് ഇല്ല. അതാണ് ഇതിൻ്റെ കംപ്ലയിൻറ്റ്. കസ്റ്റമർ നമ്മളോട് പറഞ്ഞത് തീരെ പിക്കപ്പ് ഇല്ല, ഒരു കയറ്റം പോലും കയറുന്നില്ല, സാധാ റോഡിൽ പോലും ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ പമ്മിയാണ് പോകുന്നത്. അങ്ങനെ കുറച്ച് ദൂരം ഓടി കഴിയുമ്പോഴത്തേക്ക് വണ്ടി അങ്ങ് ഓഫായി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ സ്റ്റാർട്ട് ആവത്തില്ല. എത്ര ആക്സിലേറ്റർ കൊടുത്തെന്ന് പറഞ്ഞാലും സ്റ്റാർട്ട് ആവത്തില്ല. അങ്ങനെ അങ്ങ് നിൽക്കുകയാണെന്നാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് അതിൻ്റെ കംപ്ലയിൻറ്റ് എന്താണെന്ന് നോക്കാം. നമുക്ക് ആദ്യം വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഞാനിപ്പോൾ കീ ഓൺ ആക്കിയിട്ടുണ്ട്. വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ ഒരു കോട്ടച്ചിൽ കിട്ടക്കിട്ട സ്റ്റിയറിംഗ് ഒക്കെ നല്ലപോലെ വെട്ടുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്കിപ്പോൾ ആക്സിലേറ്റർ ഒന്ന് കൊടുത്തു നോക്കാം. കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള വൈബ്രേഷനാണ് വണ്ടിയിൽ ആ ഒരു എന്നുള്ള ഡോറ് ഉൾപ്പെടെ കിടന്ന് അടിക്കുകയാണ്. വണ്ടി റേസ് ആകുന്നത്. ഞാനിപ്പോൾ ഞാനിപ്പോൾ ആക്സിലേറ്റർ ഫുള്ള് ചവിട്ടി പിടിച്ചേക്കാണ് ആക്സിലേറ്റർ. ഇപ്പോൾ കാലെടുത്തു, ഫുള്ള് ആക്സിലേറ്റർ പ്രസ് ചെയ്തു, കാലെടുത്തു, ഫുൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഇതൊക്കെ റേസ് ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ വണ്ടി നല്ല രീതിയിൽ കടകടാന്ന് ആ സൗണ്ട് ചിലപ്പോൾ കേട്ടാൽ മനസ്സിലാവും. നല്ല രീതിയിൽ കുടഞ്ഞിട്ട് നല്ല രീതിയിലുള്ള മിസ്സിങ് ആണ് വണ്ടിയിൽ. ഇപ്പോൾ ഞാൻ ഫുൾ ആക്സിലേറ്റർ കൊടുത്തേക്കാണ്. കിടകടാന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി വരുന്നേ ഉള്ളൂ, പക്ഷേ വണ്ടി റേസിങ് കിട്ടുന്നില്ല. വണ്ടി നമ്മൾ ഫസ്റ്റ് ഗിയറിൽ ഇട്ടിട്ട് വണ്ടി മൂവ് ആക്കാൻ നോക്കിക്കഴിഞ്ഞാൽ വണ്ടി മൂവ് ആവാനായിട്ട് ഫുള്ള് പാടാണ്. ഫുൾ ആക്സിലേറ്റർ കൊടുത്താൽ പോലും വണ്ടി മൂവ് ആവില്ല. സ്റ്റാർട്ടിങ്ങിനും അതേപോലെ തന്നെ ഡിലേ ആണ്. പക്ഷേ ചില സമയത്ത് വണ്ടി സ്റ്റാർട്ട് ആവുകയില്ല. ഇപ്പോൾ ഓഫ് ആവുന്ന ഒരു കണ്ടീഷനിലേക്ക് വന്നു. നല്ല കുടച്ചിലോടുകൂടി നിൽക്കുകയാണ് വണ്ടി. ഈ സ്റ്റിയറിങ്ങിൻ്റെ അനക്കം കണ്ടു കഴിഞ്ഞാൽ, വീഡിയോയിൽ കറക്റ്റ് കിട്ടുമോയെന്നറിയില്ല, സ്റ്റിയറിങ്ങിൻ്റെ അനക്കം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ പമ്മിയാണ് ഇരിക്കുന്നത്. ഒരു സൗണ്ട് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഫുൾ ആക്സിലേറ്റർ പ്രസ് ചെയ്ത് പിടിച്ചേക്കാണ്. ഇപ്പോൾ വണ്ടി നല്ല രീതിയിലുള്ള വൈബ്രേഷനാണ്. ഇപ്പോൾ ചെറിയ റേസായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ട്. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ട്, പക്ഷേ കുറേ ദൂരം കഴിയുമ്പോഴത്തേക്ക് വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. ഇടയ്ക്ക് വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല എന്നാണ് കസ്റ്റമർ കംപ്ലയിൻറ്റ്. ഇപ്പോൾ നമ്മൾ ആക്സിലേറ്റർ ഫുള്ള് കൊടുക്കുന്ന സമയത്ത് കിടക്കിടാന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കംപ്ലയിൻറ്റ് എന്താണെന്ന് നോക്കാം. ഇങ്ങനെ ഒരു കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ, അതായത് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ആവാനുള്ള മടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ വണ്ടി പമ്മി മൂവ് ആവുന്ന ഒരു കംപ്ലയിൻറ്റ്. മീൻസ് ആക്സിലേറ്റർ ഫുള്ളായിട്ട് പ്രസ് ചെയ്താൽ പോലും വണ്ടി റേസ് ആവുന്നില്ല. അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് വരുമ്പോൾ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ സൈലൻസർ അഴിച്ചു വിട്ടിട്ട് നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം. എന്നിട്ട് റേസ് ചെയ്ത് നോക്കണം, റേസ് ആവുന്നുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ ഇത് 14-ൻ്റെ 2 ബോൾട്ട് ഉണ്ട്. 14-ൻ്റെ 2 ബോൾട്ട് അഴിച്ചിട്ട് നമുക്ക് സൈലൻസർ ഒന്ന് അഴിച്ചു വിട്ട് നോക്കാം. അഴിച്ചു വിട്ടിട്ട് നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് റേസ് ആക്കി നോക്കണം. സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഐഡിൽ വൈബ്രേഷൻ ഉണ്ടോ എന്ന് നോക്കണം. അതുപോലെ തന്നെ റേസ് ചെയ്യുമ്പോൾ റേസ് ആവുന്നുണ്ടോ എന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം സൈലൻസർ ഒന്ന് ഊരി വിട്ടിട്ട് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇതിൻ്റെ സൈലൻസർ അഴിച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മൗത്തിൻ്റെ ഭാഗത്തുനിന്ന് അഴിച്ചു വിട്ടിട്ടുണ്ട്. ഈ എക്സോസിൻ്റെ മൗത്തിൻ്റെ ഇങ്ങോട്ട് വേറെ കണക്ഷൻ ഇല്ല, അവിടെ നിന്നാണ് നമ്മളിത് അഴിച്ചു വിട്ടേക്കുന്നത്. അപ്പോൾ ഇനി നമുക്കൊന്ന് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, എന്നിട്ട് റേസ് ആവുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ വണ്ടിക്ക് ഉള്ളിൽ വന്നിട്ടുണ്ട്. നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് യാതൊരുവിധ വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ആക്സിലേറ്റർ വണ്ടി റേസ് ആവും. ഇപ്പോൾ നമ്മൾ സൈലൻസർ അഴിച്ചു വിട്ട് കഴിഞ്ഞിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ റേസിങ്ങും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിടുമ്പോൾ വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ സൈലൻസർ ബ്ലോക്കാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള വിഷയം. നമ്മൾ അഴിച്ചെടുത്ത ബാക്കിലോട്ടുള്ള പീസ്, ഇതിനുള്ളിലാണ് കാറ്റലിക് കൺവെർട്ടർ വരുന്നത്. അപ്പോൾ ഈ കൺവെർട്ടർ പൊട്ടിയിട്ട് ഇതിനുള്ളിൽ ബ്ലോക്കായി കിടന്നു കഴിഞ്ഞാൽ ഈ എക്സോസ്റ്റിൽ നിന്ന് വരുന്ന ഗ്യാസ് വെളിയിൽ കൂടെ സൈലൻസറിൻ്റെ ബാക്കിലോട്ട് പോകാതെ വരുമ്പോൾ വണ്ടി വലിക്കാതെ വരും. കാരണം എക്സോസ്റ്റ് ഗ്യാസ് പോകാതെ വരുമ്പോൾ വണ്ടി വലിക്കാതെ വരും. അതാണ് ഇതിൻ്റെ കംപ്ലയിൻറ്റ്. അപ്പോൾ ഇതിനകത്താണ് ഇതിൻ്റെ കാറ്റലിക് കൺവെർട്ടർ ഇരിക്കുന്നത്. നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ആ ഉള്ളിൽ നെറ്റ് പോലെ ഇരിക്കുന്നതാണ് അതിൻ്റെ
കാറ്റലിക് കൺവെർട്ടർ വരുന്നത്. അത് പൊട്ടിക്കിടക്കുന്നതുകൊണ്ടാണ് ഈ ഒരു കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് സൈലൻസർ മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പോൾ എക്സോസ്റ്റ് ഗ്യാസ് ഇതിൽ നിന്ന് വരുമ്പോൾ ഇത് സൈലൻസർ വഴി പുറത്തോട്ട് പോകാതെ വരുമ്പോൾ ഇതിനകത്ത് പ്രഷറായിട്ട് വണ്ടി സ്റ്റാർട്ട് ആവാതെ വരും. അപ്പോൾ ആ ഒരു കേസിൽ ഇതിൻ്റെ തുടക്കത്തിൽ കേസിൽ വരുന്നത് വണ്ടി കാല് കൊടുക്കുന്ന സമയത്ത് വലിക്കാതെ വരും, തീരെ വലിക്കാത്ത ഒരു അവസ്ഥ വരും. കയറ്റം തീരെ കയറില്ല, നമ്മൾ സ്ട്രേറ്റ് റോഡിൽ പോയാൽ പോലും ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ റേസ് ആവാത്ത ഒരു അവസ്ഥ വരും. ആ ഒരു അവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് നമ്മൾ സൈലൻസർ അഴിച്ചു വിട്ടിട്ട് റേസ് ആവുന്നുണ്ടോ നോക്കുക. സൈലൻസർ അഴിച്ചു വിട്ടിട്ട് റേസ് ആവുന്നില്ലെങ്കിൽ വേറെ കംപ്ലൈൻറ്റ് ആയിരിക്കാം, പ്ലഗ് അങ്ങനെയുള്ള ഇഞ്ചക്ടർ അങ്ങനെയുള്ള കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലൊക്കെ ഈ മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യം നമ്മൾ ഈ സൈലൻസർ അഴിച്ചു വിട്ടിട്ട് വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ടോ നോക്കുക. അതുപോലെ തന്നെ മിസ്സിങ് ഉണ്ടോ നോക്കുക, റേസ് ചെയ്ത് നോക്കുക, റേസ് ആവുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നല്ലതുപോലെ കണ്ടാണ് റേസ് ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ള റേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈലൻസറിൻ്റെ കംപ്ലൈൻ്റ് ആണ് ഈ വണ്ടി സ്റ്റാർട്ട് ആവാതെ, മീൻസ് സ്റ്റാർട്ടിങ് ട്രബിളും അതുപോലെ തന്നെ പിക്കപ്പ് പ്രോബ്ലവും കാണിച്ചതിൻ്റെ മെയിനായിട്ടുള്ള വിഷയം. അപ്പോൾ ഈ സൈലൻസർ നമുക്ക് മാറ്റി വിടേണ്ടതുണ്ട്. അപ്പോൾ മാരുതി സുസുക്കി ഓമ്നിയുടെ വലിവ് പ്രശ്നം അതുപോലെ തന്നെ സ്റ്റാർട്ടിങ് പ്രശ്നം ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.